നരകം എന്ന് മാത്രം വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ഭീകരമായ ലോകത്തെ സങ്കല്പിക്കുക. സൾഫ്യൂരിക് ആസിഡിൻ്റെ മേഘങ്ങൾ അവിടെ ശബ്ദവേഗതയിൽ നീങ്ങുന്നു. ലെഡും സിങ്കും പോലും ഉരുകിപ്പോകുന്നു. സൾഫർ ബാഷ്പീകരിക്കപ്പെടുന്നു. ആധുനിക ഭൗതിക ശാസ്ത്രത്തിന് പോലും വിശദീകരിക്കുവാൻ കഴിയാത്ത ഒന്നായി കാർബൺ ഡൈ ഓക്സൈഡ് രൂപമാറ്റപ്പെടുന്നു. ഇത് ദശലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങൾക്കകലെയുള്ള ഏതെങ്കിലും വിദൂരഗ്രഹമല്ല. ഇത് വീനസ് എന്ന ശുക്രനാണ്. ആകാശത്തേക്ക് നോക്കുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഈ നരകത്തെ കാണുവാൻ കഴിയും. വളരെ ചെറുതാണ് എന്ന് തോന്നുമെങ്കിലും ഇത് ഒരു യഥാർത്ഥ നരകമാണ്. ജീവന് ഒട്ടും അനുയോജ്യമല്ലാത്തൊരു സ്ഥലത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് പ്രയാസമാണ്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കുമോ? ശാസ്ത്രലോകത്തുണ്ടായ സമീപകാല കണ്ടെത്തലുകൾ ശുക്രനെക്കുറിച്ചുള്ള താല്പര്യം വീണ്ടും ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. അരനൂറ്റാണ്ട് മുൻപ് പ്ലാനറ്ററി സ്റ്റേഷനുകൾ ഈ ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ എടുത്ത വിചിത്രമായ ജീവജാലങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന പുതിയ സിദ്ധാന്തങ്ങൾ ശരിക്കും യാഥാർത്ഥ്യമായിരിക്കുമോ? ഇതെല്ലാം നമ്മൾ നേരിട്ടറിയാൻ പോവുകയാണ്. ശുക്രൻ എന്ന ആ നരകത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. വളരെ കാലമായി ശുക്രനും നമ്മുടെ ഭൂമിയും സമാനമായ രൂപവും പരസ്പരമുള്ള അടുപ്പവും കാരണം സഹോദരിമാരായി കണക്കാക്കപ്പെടുന്നു. തീർച്ചയായും നമ്മുടെ ഏറ്റവും അടുത്ത അയൽവാസിക്ക് ഭൂമിയുമായി ഒരുപാട് സാമ്യതകളുണ്ട്. ചന്ദ്രൻ കഴിഞ്ഞാൽ രാത്രി ആകാശത്ത് ഏറ്റവും തിളക്കമുള്ളതും ദൃശ്യമാകുന്നതുമായ വസ്തുവാണ് ശുക്രൻ. ശുക്രന് ഒരു പ്രത്യേക കണ്ടുപിടുത്തക്കാരൻ ഇല്ല എന്നത് രസകരമായ കാര്യമാണ്. ഇതിൻ്റെ കാരണം അതിൻ്റെ ഉയർന്ന ദൃശ്യപരതയും തിളക്കവുമാണ്. ആരാണ് ആദ്യം ശുക്രനെ കണ്ടെത്തിയത് എന്നോ അതെപ്പോഴാണോ എന്നോ പറയുവാൻ കഴിയില്ല. എങ്കിലും ഗ്രഹത്തെക്കുറിച്ച് പഠിച്ച ആദ്യത്തെ ഗവേഷകരുടെ പേരുകൾ നമുക്കറിയാം. ശുക്രൻ നമ്മോട് വളരെ അടുത്തതായതിനാൽ ഒരു ചെറിയ ടെലസ്കോപ്പ് പോലും ഗ്രഹത്തിൻ്റെ വിവിധ ഘട്ടങ്ങളുടെ മാറ്റം മനസ്സിലാക്കുവാൻ മതിയാകും. ഗലീലിയോ ആണ് ആദ്യം ഇത് ചെയ്തത്. 1761 ജൂൺ മാസം 6-ാം തീയതി MV ലോമോണോസോവ് ഗ്രഹം സൂര്യൻ്റെ ഡിസ്കിന് മുന്നിലൂടെ കടന്നുപോയപ്പോൾ ശുക്രന് ഒരു അന്തരീക്ഷമുണ്ടെന്ന് കണ്ടെത്തി. അതിനുശേഷം മാത്രമാണ് ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെക്കുറിച്ച് കൂടുതൽ രസകരമായ വിവരങ്ങൾ അറിഞ്ഞത്. ഭൂമിയിൽ നിന്നും ശുക്രനിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എന്നത് 3.8 കോടി കിലോമീറ്ററും ഏറ്റവും കൂടിയ ദൂരം 26.1 കോടി കിലോമീറ്ററുമാണ്. ഇവ താരതമ്യം ചെയ്താൽ ഭൂമിയിൽ നിന്ന് ചൊവ്വയിലേക്കുള്ള കുറഞ്ഞ ദൂരം 5.6 കോടി കിലോമീറ്ററാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയാണ് ഭൂമിയുടെ ഏറ്റവും അടുത്ത അയൽവാസി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിലും അത് ശുക്രനാണ്. ശുക്രൻ്റെ വ്യാസം 12,104 കിലോമീറ്ററോളമാണ്. ഇത് ഭൂമിയുടെ വ്യാസത്തേക്കാൾ 600 കിലോമീറ്റർ മാത്രം കുറവാണ്. കൂടാതെ ഗുരുത്വാകർഷണ ബലവും നമ്മുടെ ഗ്രഹത്തിൻ്റെതിന് ഏതാണ്ട് തുല്യമാണ്. ഭൂമിയിലെ 1 കിലോഗ്രാം ശുക്രനിൽ 850 ഗ്രാം ആണ് തൂക്കം. രാസഘടനയുടെ കാര്യത്തിലും ഗ്രഹം ഭൂമിക്ക് സമാനമാണ്. ഇത് പാറകൾ നിറഞ്ഞതാണ്. ഭൂമിയിലുള്ള അതേ രാസഘടനയും ഇവിടെയുണ്ട്. ശുക്രന് ഉപഗ്രഹങ്ങളില്ല. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഇത് വളരെ അപൂർവമാണ്. ശുക്രനെ കൂടാതെ ബുധന് മാത്രമേ ഉപഗ്രഹങ്ങളില്ലാത്തതായി ഉള്ളൂ. വിദൂര ഭൂതകാലത്തിൽ ബുധൻ ശുക്രൻ്റെ ഉപഗ്രഹമായിരുന്നിരിക്കാം എന്ന് പോലും ഒരു സിദ്ധാന്തമുണ്ട്. എന്നാൽ പിന്നീട് അവർ വേർപിരിഞ്ഞു. ശുക്രന് ചെറിയ ഉപഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് വിദൂര ഭൂതകാലത്ത് തന്നെ ആയിരിക്കും. അങ്ങനെ ഉണ്ടായിരുന്ന ആ ഉപഗ്രഹങ്ങൾ പണ്ടേ തന്നെ ശുക്രൻ്റെ ഉപരിതലത്തിൽ തന്നെ പതിച്ചിട്ടുമുണ്ടാകാം. ഇതിൽ അസാധാരണമായോ അവിശ്വസനീയമായോ ഒന്നും തന്നെ ഇല്ല. ചൊവ്വയുടെ ഉപഗ്രഹമായ ഫോബോസിനും സമാനമായ വിധിയാണ് കാത്തിരിക്കുന്നത്. 50 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഇത് ഒന്നുകിൽ ചൊവ്വയുടെ ഉപരിതലത്തിൽ തന്നെ വന്നു വീഴും, അല്ലെങ്കിൽ ടൈഡൽ ഫോഴ്സ് കാരണം തകർന്നു പോവുകയും ശനിക്ക് ചുറ്റിലുമുള്ള പോലെ ചൊവ്വയ്ക്ക് ചുറ്റിലും വളയങ്ങളായി രൂപപ്പെടുകയും ചെയ്യും. ഉപഗ്രഹങ്ങളുടെ കാര്യത്തിൽ വ്യക്തത ഇല്ല എങ്കിലും വലിയ എന്തോ ഒന്ന് ശുക്രനിൽ ഇതിനോടകം വന്ന് പതിച്ചിട്ടുണ്ട്. ഇവ ഒന്നിലധികം തവണ പതിച്ചിട്ടുമുണ്ട്. ശുക്രനിലെ ഗർത്തങ്ങളെല്ലാം വളരെ വലുതാണ്. കുറഞ്ഞത് 2 കിലോമീറ്റർ എങ്കിലും വ്യാസമുള്ളവ. ശുക്രൻ്റെ സാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെ കടന്ന് ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ എത്തുവാൻ വലിയ ഉൽക്കകൾക്ക് മാത്രമേ കഴിയൂ എന്നതിനാലാണ് ബാക്കിയുള്ളവ വഴിയിൽ വെച്ച് തകരുകയും കത്തി അമരുകയും ചെയ്തത്. ശുക്രൻ്റെ റഡാർ മാപ്പുകളുടെ വിശകലനം കാണിക്കുന്നത് ഇതിൻ്റെ ഉപരിതലം വളരെ പുതിയതാണെന്നാണ്. ഉപരിതലത്തിൻ്റെ 90% വളരെയേറെ ഉറച്ച ബസാൾട്ടിക് ലാവകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ അഗ്നിപർവ്വത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഭീമാകാരമായ സമതലങ്ങൾ രൂപപ്പെട്ടത്. ഏകദേശം 30 മുതൽ 50 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഗ്രഹത്തിൽ എങ്ങനെയോ ഉണ്ടായ ഈ സംഭവം
അതിൻ്റെ ഉപരിതലമാകെ ലാവാ പ്രവാഹങ്ങളാൽ നിറയാൻ കാരണമായി. ശുക്രനിൽ ഇന്നും ആയിരക്കണക്കിന് സജീവ അഗ്നിപർവ്വതങ്ങളുണ്ട്. ഏറ്റവും ഉയർന്ന അഗ്നിപർവ്വതങ്ങൾക്ക് 11.3 കിലോമീറ്ററിലും കൂടുതൽ ഉയരമുണ്ട്. ഇത് നമ്മുടെ എവറസ്റ്റിനേക്കാൾ ഏകദേശം 2.5 കിലോമീറ്റർ കൂടുതലാണ്. എന്നാൽ പൊതുവെ ശുക്രൻ്റെ ഭൂപ്രകൃതി ഭൂമിയെപ്പോലുള്ള ഗ്രഹങ്ങൾക്ക് സമാനമാണ്. പക്ഷേ സാമ്യങ്ങൾ അവിടെ അവസാനിക്കുന്നു. ശുക്രന് സ്വന്തമായ ഒരു സ്വഭാവമുണ്ട്. പല കാര്യങ്ങളിലും അവ മറ്റുള്ളതിനെ പോലെ അല്ല. ഇത് സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങൾക്ക് വിപരീത ദിശയിൽ, അതായത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നു. ഇത് വളരെ വിചിത്രമാണ്. സൗരയൂഥത്തിൽ യുറാനസ് എന്ന മറ്റൊരു ഗ്രഹം മാത്രമേ ഇത്തരത്തിൽ കറങ്ങുന്നുള്ളൂ. ഇതിൻ്റെ അച്ചുതണ്ടിൽ ഒരു ഭ്രമണം പൂർത്തിയാക്കുവാൻ ശുക്രന് 243 ഭൗമദിനങ്ങൾ വേണം. എന്നാൽ സൂര്യനെ ഒരു തവണ പരിക്രമണം ചെയ്യുവാനുള്ള കാലാവധി എന്നത് 225 ദിവസങ്ങൾ മാത്രമാണ്. അതായത് ശുക്രനിലെ ഒരു ദിവസം ഒരു വർഷത്തേക്കാൾ ദൈർഘ്യമുള്ളതാണ്. അത്യപൂർവമാണെങ്കിലും ഗ്രഹത്തിൽ രാവും പകലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അവിടെ ഋതുഭേദങ്ങൾ മാറുന്നില്ല. ശുക്രന് അച്ചുതണ്ടിൻ്റെ ചെരിവ് ഏകദേശം ഇല്ലെന്ന് തന്നെ പറയാം. വെറും 2 ഡിഗ്രിയിൽ കൂടുതൽ മാത്രം. എന്നാൽ ഗ്രഹത്തിലെ അവസ്ഥകൾ ശുക്രനെ ഭൂമിയുടെ സഹോദരി അല്ലെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ 2ാം കസിനാക്കുന്നു. ശുക്രൻ്റെ ഉള്ളിലെ അവസ്ഥ എന്നത് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നതിനേക്കാളും ഭയാനകമാണ്. ശുക്രനിലെ കാലാവസ്ഥയെ ഡാൻഡെ വളരെ കൃത്യമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. ഒരു നരകമുണ്ടെങ്കിൽ അത് തീർച്ചയായും ശുക്രനിലാണ്. ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ പ്രധാനമായുമുള്ളത് കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജനുമാണ്. ഇത് അതീവ സാന്ദ്രമാണ്. അതിനാൽ ഉപരിതലത്തിലെ അന്തരീക്ഷ സമ്മർദ്ദം വിശ്വസിക്കാൻ കഴിയാത്ത അത്ര കൂടുതലാണ്. ഭൂമിയിലെ സമുദ്രനിരപ്പിലുള്ള മർദ്ദത്തേക്കാൾ 90 മടങ്ങിലും കൂടുതലാണിത്. ഇത് ഭൂമിയിലെ സമുദ്രങ്ങളിൽ 1 കിലോമീറ്റർ ആഴത്തിലുള്ള സമ്മർദ്ദത്തിന് തുല്യമാണ്. എന്നാൽ ഇത് സമുദ്രത്തിലാണ്. ശുക്രനിൽ ഇത്രയും വലിയ സമ്മർദ്ദം അതിൻ്റെ ഉപരിതലത്തിലാണുള്ളത്. അതിശക്തമായ അന്തരീക്ഷ സമ്മർദ്ദം അന്തരീക്ഷത്തെ താഴത്തെ പാളിയിൽ നിന്നും ചില രസകരമായ പ്രതിഭാസങ്ങളിലേക്ക് നയിക്കുന്നു. ഇത് കാർബൺ ഡൈ ഓക്സൈഡിനെ ഉപരിതലത്തിൽ എത്രമാത്രം അമർത്തുന്നുവെന്നാൽ ഇതൊരു സൂപ്പർ ക്രിട്ടിക്കൽ ഫ്ലൂയിഡ് എന്ന വിചിത്രമായ സ്വഭാവം കൈവരിക്കുന്നു. ഇത് വാതകമോ ദ്രാവകമോ അല്ലാത്ത രണ്ടിൻ്റെയും ഗുണങ്ങളുള്ള ഒരു പ്രത്യേകമായ അവസ്ഥയാണ്. അന്തരീക്ഷത്തിലെ ഇത്രയും വലിയ അളവിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് വിനാശകരമായ ഹരിതഗ്രഹ പ്രവാഹം സൃഷ്ടിക്കുന്നു. ഉപരിതല താപനില എന്നത് നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാൾ ഒരുപാട് കൂടുതലാണ്. ഏകദേശം 470 ഡിഗ്രി സെൽഷ്യസ്. ഈയം, ടിൻ, സിങ്ക് എന്നിവയെല്ലാം ഉരുകിപ്പോകാൻ ഈ ചൂട് ധാരാളം മതിയാകും. ശുക്രനിലെ ഏറ്റവും ഉയർന്ന മേഘങ്ങളുടെ തലത്തിൽ വീശുന്ന കാറ്റ് മണിക്കൂറിൽ 380 കിലോമീറ്റർ വേഗത വരെ എത്തുന്നു. നിരന്തരം വീശിയടിക്കുന്ന ശക്തമായ കാറ്റ് കാരണം മേഘങ്ങൾ 4 ഭൗമദിനങ്ങൾ കൊണ്ട് ഗ്രഹത്തെ ഒരു തവണ പൂർണ്ണമായും ചുറ്റുന്നു. ഉപരിതലത്തിൽ കാറ്റിൻ്റെ വേഗത വളരെ കുറവാണ്. മണിക്കൂറിൽ ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അന്തരീക്ഷ സാന്ദ്രത വളരെ കൂടുതലായതിനാൽ സാവകാശം ഒഴുകുന്ന വെള്ളം പോലെ ഉപരിതലത്തിലെ പൊടിയും കല്ലുമെല്ലാം എളുപ്പത്തിൽ കൊണ്ടുപോകുവാൻ ഈ വേഗത ധാരാളം മതിയാകും. ശുക്രനിലെ മേഘങ്ങൾ വളരെ സാന്ദ്രമാണ്. അവ സൾഫർ ഡയോക്സൈഡും സൾഫ്യൂരിക് ആസിഡ് തുള്ളികളും ചേർന്നതാണ്. അവ ഏകദേശം 75% സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ഗ്രഹത്തിൻ്റെ ഉപരിതലത്തെ പരിപൂർണമായും മറച്ചു കളയുകയും ചെയ്യുന്നു. അതിനാൽ സാധാരണ ഒപ്റ്റിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ശുക്രൻ്റെ ഭൂപ്രകൃതി കാണുവാൻ കഴിയില്ല. മറ്റ് തരംഗദൈർഘ്യത്തിൽ മാത്രമേ അവ സാധിക്കൂ. ശുക്രനിൽ നിരന്തരം അതിശക്തമായ ആസിഡ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ പരിസ്ഥിതി പ്രവർത്തകർ ആശങ്കപ്പെടുന്ന തരം അമ്ലമഴയല്ല ഇത്. ഈ മഴകൾ ഏതാണ്ട് ശുദ്ധവും ഗാഢവുമായ സൾഫ്യൂരിക് ആസിഡാണ്. രസകരമായ കാര്യം എന്തെന്നാൽ ഈ മഴ ഒരിക്കലും ഉപരിതലത്തിൽ എത്തിച്ചേരുന്നില്ല എന്നാണ്. മറിച്ച് അമിതമായ ചൂട് കാരണം ആവിയായി മാറുന്നു. ഇതിനെ വിർഗ പ്രതിഭാസം എന്നാണ് വിളിക്കുന്നത്. അതിശക്തമായ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ മൂലമാണ് ഇത്രയധികം സൾഫർ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ എത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഉയർന്ന താപനില കാരണം സൾഫറിന് ഉപരിതലത്തിൽ ഖരസംയുക്തങ്ങൾ രൂപപ്പെടുത്തുവാൻ കഴിയില്ല. കാരണം സൾഫർ വെറും 112.8 ഡിഗ്രി സെൽഷ്യസിൽ ഉരുകുകയും 444.6 ഡിഗ്രി സെൽഷ്യസിൽ ബാഷ്പീകരിക്കപ്പെടുകയും ചെയ്യുന്നു. തീ, ചൂട്, ഗന്ധകം ഇത് ബൈബിളിൽ നൽകിയിരിക്കുന്ന നരകത്തിൻ്റെ വിവരണവുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു. അതുകൊണ്ടാണ് ശുക്രനെ നരകം എന്ന് വിളിക്കുന്നത്. ഇതുകൊണ്ട് ശുക്രൻ്റെ ഉപരിതലത്തിൽ ഒരു ഓട്ടോമാറ്റിക് ഇന്റർപ്ലാനറ്ററി സ്റ്റേഷൻ്റെ പരമാവധി പ്രവർത്തന സമയം വെറും 127 മിനിറ്റ് മാത്രമാണ്. അത്രയും സമയം ശുക്രനിൽ ഒരു പേടകം അതിജീവിക്കുക എന്നത് അക്കാലത്തെ വലിയ നേട്ടമായിരുന്നു.
അപ്പോൾ ശുക്രനിൽ പേടകങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ? അതെ, ഒന്നിലധികം തവണ. ആദ്യമായി ശുക്രന്റെ ഉപരിതലത്തിൽ ഒരു പേടകം ഇറങ്ങിയത് 1970-ലായിരുന്നു, ഏകദേശം 26 വർഷങ്ങൾക്ക് മുമ്പ്. സോവിയറ്റ് യൂണിയന്റെ സ്റ്റേഷനായ വെനീറ 7 ആണ് ആദ്യമായി അവിടെ ഇറങ്ങി വിവരങ്ങൾ ശേഖരിച്ച് നമുക്ക് തന്നത്. അധികനേരം പേടകത്തിന് ശുക്രന്റെ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിച്ചില്ല. നരകതുല്യമായ ആ സാഹചര്യങ്ങൾ 1 മണിക്കൂറിനുള്ളിൽ തന്നെ ആ പേടകത്തെ നശിപ്പിച്ചു കളഞ്ഞു. ഉപരിതലത്തിൽ ആ ഉപകരണം വെറും 20 മിനിറ്റ് മാത്രമാണ് പ്രവർത്തിച്ചത്. 2 വർഷങ്ങൾക്ക് ശേഷം വെനീറ 8 ദൗത്യത്തിന് മണ്ണിൻ്റെ സാമ്പിളുകൾ എടുക്കുവാനും അവ അവിടെ വെച്ച് തന്നെ വിശകലനം ചെയ്യുവാനും കഴിഞ്ഞു. തുടർന്ന് മറ്റ് നിരവധി ദൗത്യങ്ങൾ നടന്നു. വെനീറ 13 സ്റ്റേഷൻ ശുക്രന്റെ ഉപരിതലത്തിൽ നിന്നുള്ള ആദ്യത്തെ ശബ്ദരേഖ എടുത്തു. ഹെഡ്ഫോണുകൾ ഉപയോഗിച്ച് ഈ ശബ്ദമൊന്ന് കേട്ടു നോക്കൂ. ഇത് ശരിക്കും നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ലോകത്തെത്തിയതുപോലെ നമുക്ക് അനുഭവപ്പെടുന്നു. ആദ്യമായി ഈ സ്റ്റേഷൻ നരകതുല്യമായ ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൻ്റെ കളർ ചിത്രം പകർത്തി ഭൂമിയിലേക്ക് അയച്ചു തന്നു. ആ കാലത്ത് ഈ ചിത്രം ശാസ്ത്രലോകത്ത് എത്രമാത്രം ചർച്ചയായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. അതിനുശേഷം വന്ന കാര്യങ്ങൾ അതിലും കൗതുകകരമായിരുന്നു. പല ശാസ്ത്രജ്ഞരും തങ്ങളുടെ ലോകവീക്ഷണം തകരാതിരിക്കുവാൻ ഇതിനെ സംശയത്തോടെ കാണുവാനാണ് താല്പര്യപ്പെട്ടത്. എന്നാൽ ആദ്യം നമുക്ക് ഇപ്പോഴത്തെ കാലത്തേക്കൊന്ന് പോകാം. 2020 സെപ്റ്റംബറിൽ ശുക്രനിൽ ശാസ്ത്രജ്ഞർ ജീവന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി എന്നൊക്കെയുള്ള വലിയ തലക്കെട്ടുകളോടെ മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ നൽകി. എന്തായിരുന്നു ആ വാർത്തകൾക്ക് പിന്നിലെ കാര്യം എന്ന് നമുക്ക് നോക്കാം. ഭൂമിയിലെ വായുരഹിത ബാക്ടീരിയകൾ, അതായത് അൻഎയറോബിക് ബാക്ടീരിയ, ഇവ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന വിഷവാതകമായ ഫോസ്ഫിൻ്റെ സാന്നിധ്യം ശുക്രനിലെ മേഘങ്ങളിൽ കണ്ടെത്തിയതായി അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്രജ്ഞരുടെ സംഘം തെളിവ് നൽകി. ഫോസ്ഫിൻ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന സ്വാഭാവികമായ ഒരു പ്രക്രിയയും ശാസ്ത്രജ്ഞർ ഇന്നേ വരെ കണ്ടെത്തിയിട്ടേയില്ല. അതായത് ബാക്ടീരിയകളുടെ അവശിഷ്ടമായി മാത്രം കാണപ്പെടുന്ന ഒരു വാതകം ശുക്രനിൽ കണ്ടെത്തിയിരിക്കുന്നു. ഗ്യാസ് ജെയിന്റ് ഗ്രഹങ്ങളിൽ ഇത് രൂപപ്പെടുന്നത് എങ്ങനെയെന്ന് ശാസ്ത്രലോകത്തിന് അറിയാമെങ്കിലും ശുക്രന്റെ കാര്യത്തിൽ ഇതിന് ഒരു പ്രസക്തിയുമില്ല. ഫോസ്ഫിൻ്റെ സാന്നിധ്യം തെളിയിക്കുന്ന തെളിവുകൾ വളരെ ശക്തമായിരുന്നു. അത് വലിയൊരു അത്ഭുതമായി മാറി. ഇതിനെക്കുറിച്ച് ഒരു പ്രത്യേക ഗവേഷണ പ്രബന്ധം നേച്ചർ ആസ്ട്രോണമിയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. കാർഡിഫ് യൂണിവേഴ്സിറ്റിയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ ജീൻ ഗ്രീവ്സ് പറയുന്നു, ശുക്രന്റെ മേഘങ്ങളിൽ ജീവിക്കുന്ന ജീവികളുടെ തെളിവുകൾ ഞങ്ങൾ കണ്ടെത്തിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് വളരെ രസകരവും അപ്രതീക്ഷിതവുമാണ്. ഈ ഒരു പ്രസ്താവന മാധ്യമങ്ങൾ വേണ്ടുവോളം ആഘോഷിച്ചു. ജെയിനിൻ്റെ സഹപ്രവർത്തകയായ MITയിലെ സാറ സീഗറിന് ഇത് വ്യക്തമാക്കേണ്ടി വന്നു. ശുക്രനിൽ ജീവൻ കണ്ടെത്തിയെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഫോസ്ഫിൻ വാതകം മാത്രമാണ് കണ്ടെത്തിയത്. അതിൻ്റെ ഉത്ഭവം ഇപ്പോഴും ഒരു നിഗൂഢമാണ്. എന്നാൽ ഈ കഥ പിന്നീട് ലളിതമായ ഒരു വഴിത്തിരിവിലേക്ക് മാറി. ശുക്രനിലെ മേഘങ്ങളിൽ ഫോസ്ഫിൻ കണ്ടെത്തിയത് എന്തുകൊണ്ടാണ് എന്ന് ശാസ്ത്രജ്ഞർക്ക് പെട്ടെന്ന് മനസ്സിലായി. കോർണൽ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പുതിയ പഠനത്തിൽ നിഗൂഢമായ ആ ഗ്രഹത്തിലെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭൂമിശാസ്ത്ര കണ്ടെത്തലാണ് ഫോസ്ഫിൻ എന്ന് അവകാശപ്പെട്ടു. ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ ടെലസ്കോപ്പും അറ്റാക്കാമ ലാർജ് മില്ലിമീറ്റർ അറേയും ഉപയോഗിച്ച് അഗ്നിപർവ്വത പ്രവർത്തനം മൂലമാണ് ഫോസ്ഫിൻ ശുക്രന്റെ അന്തരീക്ഷത്തിൽ എത്തിയത് എന്ന് ശാസ്ത്രജ്ഞന്മാർ നിഗമനത്തിലെത്തി. ഇത് നിരാശപ്പെടുത്തുന്നതാണോ? ഒരിക്കലുമല്ല. ഗവേഷണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയ ജീവന്റെ ലക്ഷണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫോസ്ഫിനെക്കുറിച്ചുള്ള ഈ ബഹളങ്ങളെല്ലാം ഒന്നുമല്ല. ദയവായി ഇത് കേട്ട് അമ്പരന്ന് പോകരുത്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ ഈ ലക്ഷണങ്ങൾ നമ്മുടെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. അതിലെന്താണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സോവിയറ്റ് ഓട്ടോമാറ്റിക് സ്റ്റേഷനെടുത്ത ശുക്രന്റെ ഉപരിതല ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. അസാധാരണമായി എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇപ്പോൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കൂ. ഇപ്പോഴും പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ലേ? എന്നാൽ ശ്രദ്ധിക്കൂ, ഈ വസ്തുക്കൾ ഒരിക്കൽ വലിയ ശാസ്ത്രീയ സംവാദങ്ങൾക്ക് കാരണമായിരുന്നു.
ചില പ്രമുഖ ശാസ്ത്രജ്ഞർ ഇവ യഥാർത്ഥത്തിൽ ജീവനുള്ളതാണ് എന്നും അജ്ഞാതമായ എന്തോ ഒന്ന് ജീവരൂപങ്ങളാണ് എന്നും വരെ അഭിപ്രായപ്പെട്ടിരുന്നു. വ്യക്തമായും ഈ വസ്തുക്കൾ വളരെ വിചിത്രമായാണ് പെരുമാറിയത്. അതെ, ഇവ ചലിക്കുന്നുണ്ടായിരുന്നു. ആ വസ്തുക്കൾ നീങ്ങുന്നതായി സ്റ്റേഷനെടുത്ത ചിത്രങ്ങളുടെ പരമ്പര തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവ പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും രൂപം മാറുകയും ചെയ്യുന്നു. ഈ വസ്തുക്കൾക്ക് ഭൂമിയിലെ മൃഗങ്ങളുടെ പേരിനോട് സാമ്യമുള്ള രസകരമായ പേരുകൾ നൽകി. എന്നാൽ ഈ ശുക്ര ഡോക്യുമെൻ്ററിയിലെ യഥാർത്ഥ താരം സ്കോർപിയോ എന്നറിയപ്പെടുന്ന തേളാണ്. ഏകദേശം 90-ാം മിനിറ്റിൽ അതിൻ്റെ വലതുവശത്തുള്ള പകുതി വളയത്തോടൊപ്പം ഇത് ദൃശ്യമായി. ഒന്നുകൂടെ പറയട്ടെ, ഇത് ആ സമയത്ത് കാണുവാൻ സാധിക്കുമായിരുന്നു. വിചിത്രമായ ആ രൂപം നമുക്കും കാണുവാൻ സാധിക്കും. ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് ഇതിൻ്റെ വിചിത്രമായ രൂപമായിരുന്നു. ഉപകരണത്തിൽ നിന്നും അടർന്നു വീണ എന്തെങ്കിലും ഭാഗമായിരിക്കാം ഇതെന്ന് ആദ്യം കരുതി. എന്നാൽ ഉപകരണം തകർന്നാൽ സീൽ ചെയ്ത ഭാഗത്തെ അമിതമായ ചൂട് കാരണം അത് പെട്ടെന്ന് പ്രവർത്തനരഹിതമാകുമായിരുന്നു. അന്തരീക്ഷ സമ്മർദ്ദം വളരെ കൂടുതലായതിനാൽ ചൂടുവാതകം ഉടൻ മുകളിൽ കടക്കുകയും എന്നിരുന്നാലും വെനീറ 13 മറ്റൊരു മണിക്കൂറിൽ കൂടി സാധാരണ നിലയിൽ തന്നെ പ്രവർത്തിച്ചു. അതിനർത്ഥം ആ വസ്തു ഉപകരണത്തിൻ്റെ ഭാഗമായിരുന്നില്ല എന്ന് തന്നെയാണ്. സാങ്കേതിക രേഖകൾ പ്രകാരം സെൻസർ കവറുകൾ മാറ്റുന്നതും ക്യാമറകൾ തുറക്കുന്നതും മണ്ണ് തിരയുന്നതും അളവുകൾ എടുക്കുന്നതും ഉൾപ്പെടെ എല്ലാ പുറം ജോലികളും ലാൻഡിങ്ങിന് അരമണിക്കൂറിനുള്ളിൽ തന്നെ അവസാനിപ്പിച്ചു. ഉപകരണങ്ങളിൽ നിന്നും മറ്റൊന്നും അടർന്നു വീണിട്ടുമില്ല. അടുത്ത ചിത്രത്തിൽ ഈ തേളിനെ കാണുവാനുമില്ല. ആ തേളിന് ഏകദേശം 17 സെൻറ്റിമീറ്റർ നീളമുണ്ടായിരുന്നു. ഭൂമിയിലെ പ്രാണികളുടെയോ ചിലന്തികളുടെയോ ഓർമ്മിപ്പിക്കുന്ന സാങ്കേതികമായ ഘടനയായിരുന്നു അതിന്. വെറും കറുപ്പും വെളുപ്പും കുത്തുകൾ ചേർന്നുണ്ടായ അത്തരമൊരു രൂപമായിരുന്നില്ല അത്. തേളിൻ്റെ ചിത്രത്തിൽ 940 പിക്സലുകളുണ്ട്. മുഴുവൻ ചിത്രത്തിലും 2.08 × 10⁵ പിക്സലുകളുണ്ട്. കുത്തുകൾ യാദൃശ്ചികമായി അത്തരത്തിലുള്ള രൂപമുണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. തേൾ അവിചാരിതമായി ഉണ്ടായതാണ് എന്ന സാധ്യത തള്ളിക്കളയാം. കൂടാതെ അതിന് വ്യക്തമായ ഒരു നിഴലുമുണ്ട്. അതിനാൽ ഇത് യഥാർത്ഥത്തിൽ ഒരു വസ്തുവാണ്. റഷ്യൻ അക്കാഡമി ഓഫ് സയൻസിലെ സ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിലെ റഷ്യൻ ശാസ്ത്രജ്ഞനായ ലിയോണിഡ് സാൻഫമാലിഡിയാണ് ഇവയെ ജീവന്റെ ലക്ഷണങ്ങളായി പ്രഖ്യാപിച്ച വ്യക്തി. അദ്ദേഹത്തെ തള്ളിക്കളയുവാൻ കഴിയില്ല. കാരണം ശുക്രൻ ദൗത്യത്തിലെ ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്ത ടീമിൻ്റെ പ്രധാനപ്പെട്ട അംഗമായിരുന്നു അദ്ദേഹം. ഉപകരണങ്ങളുടെ കഴിവിനെക്കുറിച്ച് മറ്റാരേക്കാളും നന്നായി അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ശുക്രൻ്റെ ഉപരിതലത്തിൽ കണ്ട ഏക വിചിത്ര വസ്തു തേളു മാത്രമായിരുന്നില്ല. പരീക്ഷണത്തിനിടയിലുണ്ടായ ഒരു വിചിത്ര സ്വഭാവം നടന്നില്ലായിരുന്നുവെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നു. തൻ്റെ ഒരു ലേഖനത്തിൽ വെനീറ 13 ടീമിലെ ഒരു അംഗത്തിൻ്റെ തെറ്റായ തീരുമാനത്തിൽ സാൻഫോമാലിറ്റി ഖേദവും അമ്പരപ്പും പ്രകടിപ്പിച്ചു. ശാസ്ത്രജ്ഞൻ്റെ അഭിപ്രായത്തിൽ പേടകം റെക്കോർഡ് സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ ഇനിയും അയക്കാമായിരുന്നു. എന്നാൽ 127-ാം മിനിറ്റിൽ ആരോ ആ സന്ദേശം കൈമാറ്റം നിർത്തിവെച്ചു. ആരാണിത് ചെയ്തതെന്നോ എന്തിനാണ് ചെയ്തതോ എന്നോ വ്യക്തമല്ല. എന്നാൽ ഭൂമിയിലുള്ള ആരോ ഉടൻ തന്നെ സിഗ്നലുകൾ സ്വീകരിക്കുന്നത് നിർത്താൻ കമാൻഡ് നൽകി. പേടകം സിഗ്നലുകൾ അയച്ചുകൊണ്ടിരുന്നിട്ടും അത് നിർത്തി. സ്റ്റേഷൻ സന്ദേശങ്ങൾ അയക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നാൽ നമ്മൾ വേറെ എന്തെല്ലാം കാണുമായിരുന്നു? നമുക്ക് അതൊരിക്കലും കൃത്യമായി അറിയില്ല. എന്നാൽ മനുഷ്യൻ ശുക്രനിലേക്ക് മടങ്ങുമ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കും. അത് തീർച്ചയായും സംഭവിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഭൂമിയുടെ സഹോദരി എന്ന് വിളിക്കപ്പെടുമ്പോഴും നരകതുല്യമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ശുക്രനിൽ അജ്ഞാതമായ ജീവരൂപങ്ങൾ ഉണ്ടായേക്കാം എന്ന വിസ്മയിപ്പിക്കുന്ന സൂചനകളാണ് നമ്മൾ കണ്ടത്. വരുംകാല ദൗത്യങ്ങളിലൂടെ മാത്രമേ ഈ നിഗൂഢതകൾക്ക് അന്തിമമായ ഉത്തരം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ കൂടെ ഉണ്ടാകണം. നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.